ഹലോ വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് 2 ഈസി സ്നാക്സിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ചിക്കൻ പൊട്ടാറ്റോ ബോൾസും ചിക്കൻ മയോണൈസ് സാൻഡ്വിച്ചുമാണ്. ചിക്കൻ പൊട്ടാറ്റോ ബോൾസ് തയ്യാറാക്കിയെടുക്കാനുള്ള ഇൻഗ്രീഡിയൻസ്: ചിക്കൻ ക്രഷ് ചെയ്തതാണ്, ആദ്യം ഉപ്പും മഞ്ഞളിട്ട് വേവിച്ചത്, സവാള, ജിഞ്ചർ ഗാർലിക് ചില്ലി പേസ്റ്റ്, കാബേജ്, ക്യാപ്സിക്കം, പിന്നെ 4 പൊട്ടാറ്റോ ബോയിൽ ചെയ്തത്, 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ കുറച്ച് പെപ്പർ പൗഡറും കൂടി ആവശ്യമുണ്ട്. ഇനി ഒരു പാൻ ചൂടായി വന്നു കഴിഞ്ഞാൽ നമുക്കതിലേക്ക് സവാളയും കുറച്ച് കറി ലീവ്സും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ജിഞ്ചർ ഗാർലിക് ചില്ലി പേസ്റ്റ് കൂടി നമുക്കതിലേക്ക് ആഡ് ചെയ്യാം. ഇനി ചിക്കനും ആഡ് ചെയ്തു. ലാസ്റ്റ് ക്യാപ്സിക്കും കാബേജും ആഡ് ചെയ്യാം. ആ സമയത്ത് നമുക്ക് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ പൊട്ടാറ്റോ നന്നായിട്ട് ഉടച്ചതും ഈ മസാലയും കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതുപോലെ ബോൾസ് ആക്കി വെക്കുക. അതിനുശേഷം എഗ്ഗിലും ഈ ബ്രെഡ് ക്രംസിലും ഡിപ്പ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിനെ ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതെല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.